Hare Krishna. Hare Krishna, Hare Krishna, Krishna Krishna. Yes. Hare Ram. Hare Krishna, Hare Krishna, Krishna Krishna. Krishna Krishna, Krishna Hare Hare. Hare Rama, Hare Rama. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्य देशधारी। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 8 ഭക്തിരസാമൃത സിന്ധു. അപ്പൊ ഭക്തിരസാമൃത സിന്ധുവില് കഴിഞ്ഞ ദിവസം നമ്മൾ 6ഉം 7ഉം അധ്യായങ്ങൾ കണ്ടു. ആദ്യം തന്നെ രൂപ ഗോസ്വാമിക്ക് സമർപ്പണം ചെയ്തിട്ട് ശ്രീ രാധാ ഗോവിന്ദ ജയ് ഷഡ് ഗോസ്വാമി അഷ്ടകം ചൊല്ലിയിട്ട് നമുക്ക് അഷ്ടകത്തിലെ 4 വരി. नानाशास्त्र विचारणैक निपुणो सद्धर्म संस्थापको लोकानां हितकारिणो त्रिभुवने मान्यो शरण्याकरो राधा कृष्ण पदारविन्द भजना नन्देन मत्तालिको वन्दे रूप सनातनो प्रभुयुगो श्रीजीव गोपालगो. हरे कृष्ण. അപ്പോൾ നമ്മള് കഴിഞ്ഞ ക്ലാസ്സില് 6ാമത്തെ അധ്യായവും 7ാമത്തെ അധ്യായവും കണ്ടു. അപ്പൊ 6ാമത്തെ അധ്യായത്തില് ഭക്തിയുദ്ധ സേവനത്തിന്റെ സാധനാ ഭക്തിയില് 64 വഴികൾ ഉണ്ടെന്ന് പറഞ്ഞു. ആ 64 വഴികൾ നമ്മളൊന്ന് ഓവറോൾ ആണ് 6ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഈ 64 വഴികളുണ്ട്. അതില് ഈ 64 എണ്ണത്തിനെ ആദ്യത്തെ 20 എണ്ണമാണ് ഏറ്റവും പ്രാധാന്യമുള്ള ഇനങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത്. അപ്പൊ 20ഉം 44 ഇനങ്ങൾ. അപ്പോൾ ആ 20 ഇനങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. 20 ഇനങ്ങളില് ഈ ചാപ്റ്ററില് മൊത്തം ഓരോന്ന് ഏതൊക്കെയാണ് എന്നാണ് ഈ 6ാമത്തെ അധ്യായത്തിൽ 64 പ്രാക്ടീസ് ഏതൊക്കെയാണ് സാധന ചെയ്യാനുള്ള വഴികൾ. പിന്നെ നമ്മള് 7ാമത്തെ അധ്യായത്തിൽ കണ്ടു ഈ 20 എണ്ണത്തെ നമ്മള് തെളിവുകൾ സഹിതം എന്തൊക്കെയാണ് 20 18 എണ്ണമാണ് കണ്ടത്. അപ്പൊ ഈ 20 പ്രാഥമികമായിട്ടുള്ള 20 കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏതാണ്? ആദ്യം പറയുന്ന ഏതാണ്? പ്രാഥമികമായിട്ട് 20 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതില് പ്രാഥമികമായിട്ട് അതെ, ആചാര്യനെ സ്വീകരിക്കുക, ആചാര്യനെ ശരണം പ്രാപിക്കുക, അദ്ദേഹത്തിനെ സ്വീകരിക്കുക, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾ ക്ഷമയോടുകൂടി വിനീതനായിട്ട് കേട്ട് അത് പഠിച്ച് നമ്മൾ അത് പ്രാവർത്തികമാക്കുക, അദ്ദേഹത്തിന് സേവനം ചെയ്യുക, അദ്ദേഹത്തിൽ അത്രയും വിശ്വാസം അർപ്പിക്കുക. ഇതാണ് ആദ്യം തന്നെ രൂപഗോസ്വാമി പറയുന്നത്. അത് ചെയ്താലേ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. കാരണം എന്താണ്? നമുക്ക് സാധന ചെയ്യണമെങ്കിൽ നമ്മളെ ഗുരു പഠിപ്പിച്ചു തരണം, ഗുരു നമുക്ക് വഴികാട്ടി തരണം, എന്നാലേ നമുക്ക് സാധന ചെയ്യാൻ. ബാക്കിയുള്ള 61 കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഗുരുവിനെ സ്വീകരിക്കുന്ന കാര്യങ്ങളാണ് ആദ്യം ചെയ്യേണ്ടത്. അടുത്തത് നമ്മള് 7ാമത്തെ അധ്യായത്തിൽ 18 കാര്യങ്ങൾ കണ്ടു. ഇനി നമ്മൾ 8ാമത്തെ അധ്യായത്തിലേക്ക് പോകണം. അപ്പൊ 8ാമത്തെ അധ്യായത്തില് ഇനി ഇപ്പം 18 എണ്ണം കണ്ടു. ബാക്കിയുള്ള കാര്യങ്ങളാണ്. അതിലാദ്യം ഒഴിവാക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഒഴിവാക്കേണ്ട കാര്യമാണ് എന്താണ്? നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചിരുന്നു. നമ്മളെ അതല്ലേ മാതാജി? ഏതാ മാതാജി? അതായത് നമ്മുടെ മനസ്സ്, വാക്ക്, ക്രോധം, പിന്നെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം അടക്കുക, ജനനേന്ദ്രിയം അല്ല, അപരാധം. വാചോവേഗം, മനസ്സ്, ക്രോധവേഗം, ജിഹ്വാവേഗം. അല്ല, അത് നമ്മള് ഒരു ഗുരുവിന്റെ ഒരു ആചാര്യനാകാൻ യോഗ്യതയുള്ളതാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന അപരാധം ഏതാണ്? ഏതൊക്കെ അപരാധം വന്നിട്ട്? ഹരേ കൃഷ്ണ മാതാജി.
പറഞ്ഞോ മാതാജി. ഭഗവത് നാമ പ്രചാരണത്തിനായി സ്വജീവൻ സമർപ്പിച്ച ഭക്തന്മാരെ നിന്ദിക്കരുത് തുടങ്ങിയവയല്ലേ? അത് നാമാപരാധം. നാമാപരാധം. അതെ, ആ ഈ 10 മാംസാഹാരങ്ങളൊക്കെ ഉപയോഗിക്കരുത്, ചൂത് കളിക്കരുത്, യമനിയമങ്ങൾ 4 എണ്ണം. നിയമങ്ങൾ. നമ്മൾ അപരാധം എന്ന് പറയുമ്പോ നമ്മള് ഉപദേശാമൃതത്തിൽ പറഞ്ഞു ഏറ്റവും വലിയ അപരാധം നമുക്ക് നാമം ജപിച്ചാൽ പോലും ആ അപരാധം മാറില്ല. അതേത് അപരാധമാണ്? ഭക്തന്മാരെ നിന്ദിക്കല. അതായത് വൈഷ്ണവ അപരാധം. വൈഷ്ണവ അപരാധത്തെ നമ്മൾ എന്തായിട്ടാണ് ഉപമിച്ചിരുന്നത്? വൈഷ്ണവ അപരാധത്തെ ഒരു മതയാന വന്ന്, മതയാനയുടെ കാര്യം പറഞ്ഞു, മതയാന വന്നിട്ട് ഒരു വലിയൊരു പൂന്തോട്ടം നശിപ്പിക്കുന്ന നമ്മളെ ഭക്തിലതയെ നശിപ്പിക്കുന്നതാണ് വൈഷ്ണവ അപരാധം. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മള് കാണാൻ പോകുന്നത് അപരാധങ്ങളെ കുറിച്ച്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ അപരാധം, അപരാധ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? നമ്മള് രാധാറാണിക്ക് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. രാധാറാണിക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ നമ്മുടെ ഭക്തി തന്നെ ഇല്ലാതായി പോകും. അതാണ് അപരാധം. അപരാധം തന്നെ 3 തരത്തിലുള്ള അപരാധമുണ്ട്. നാമ അപരാധമുണ്ട്, പിന്നെ സേവ അപരാധമുണ്ട്, ധാമ അപരാധമുണ്ട്. 4 തരത്തിലുള്ള അപരാധമാണ്. പിന്നെ വൈഷ്ണവ അപരാധം. അപ്പൊ നാമ അപരാധമാണ് ഈ അധ്യായത്തിൽ നമ്മൾ കൂടുതലും കവർ ചെയ്യുന്നത്. 64 ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മൾ പറഞ്ഞു 64 കാര്യങ്ങളാണ്, വഴികളാണ് സാധന ചെയ്യാനുള്ള വഴികൾ. അപ്പൊ ഈ 64 ഇനങ്ങളില് 19ാമത്തെ ഇനത്തിലാണ് പറയുന്നത് നാമ അപരാധം. അപ്പൊ നാമ അപരാധം, സേവ അപരാധത്തെ കുറിച്ച് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നു. അപ്പൊ രാധാറാണിക്കെതിരായിട്ട് ചെയ്യുന്നതാണ്. അത് നമ്മളെ ഭക്തിയെ നശിപ്പിക്കും. അപരാധം തന്നെ 4 തരം അപരാധമുണ്ട്. നാമാപരാധം, സേവാപരാധം, ധാമാപരാധം, വൈഷ്ണവ അപരാധം. അപ്പൊ നാമാപരാധം, സേവാപരാധം, ഈ 2 കാര്യങ്ങൾ ഈ അധ്യായത്തിൽ കാണുന്നു. അപ്പൊ സേവ അപരാധം എന്ന് പറഞ്ഞാൽ എന്താണ്? സേവ അപരാധം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തി സേവനം ചെയ്യുമ്പോൾ, ഭഗവാന്റെ വിഗ്രഹ ആരാധന ചെയ്യുമ്പോൾ വരുത്തുന്ന അപരാധമാണ് സേവ അപരാധം. നാമ അപരാധം എന്ന് പറഞ്ഞാൽ നമ്മൾ നാമം ജപിക്കുമ്പോൾ ചെയ്യുന്ന അപരാധം. ഈ 2 അപരാധങ്ങളിലും ഏറ്റവും സീരിയസ് ആയിട്ട് പ്രധാനപ്പെട്ട അപരാധം ഏതാണ്? സേവ അപരാധമാണോ അതോ നാമ അപരാധമാണോ? സേവ അപരാധം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിഗ്രഹ ആരാധന ചെയ്യുമ്പോൾ വരുത്തുന്ന അപരാധം. നാമ അപരാധം എന്ന് പറഞ്ഞാൽ നാമം ജപിക്കുമ്പോൾ. ഇതിൽ ഏത് അപരാധമാണ് പ്രമുഖമായി? അതെ, നാമ അപരാധമാണ് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ടത്. കാരണം ഇപ്പൊ സേവ അപരാധത്തിൽ എന്തെങ്കിലും നമ്മൾ ചെറിയ അപരാധങ്ങൾ ചെയ്താൽ പോലും നാമം ജപിച്ചാൽ ആ അപരാധമൊക്കെ ഇല്ലാതായി പോകും. പക്ഷെ നാമ അപരാധം ചെയ്യുമ്പോൾ നമ്മളെ ഭക്തി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമുക്ക് നാമത്തിലാണ് ശരണം പ്രാപിക്കേണ്ടത്. അപ്പൊ ആ നാമത്തിനെ ഈ 10 അപരാധങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഇവിടെ നിന്ന് പോകാൻ സാധിക്കില്ല. ഈ ഭൗതിക ലോകത്ത് തന്നെ വീണ്ടും കിടക്കും. അപ്പോ സേവ അപരാധത്തിന്റെ 32 ഇനങ്ങളെ കുറിച്ച് ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പൊ സേവ എന്ന് പറഞ്ഞ് നമ്മൾ സേവ അപരാധം ചെയ്യാം, നാമ അപരാധം മാത്രം ചെയ്യരുത് എന്നല്ല പറയുന്നത്. സേവ അപരാധവും നമ്മൾ ചെയ്യരുത്. പക്ഷെ ഈ 2 എണ്ണത്തിലും ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് നാമ അപരാധമാണ്. 2 അപരാധവും ചെയ്യാൻ പാടില്ല, പക്ഷെ നാമ അപരാധമാണ് നമ്മളെ ഇവിടെ പിടിച്ചിരുത്തുന്നത്. നാമം നന്നായിട്ട് ജപിക്കാൻ, അപരാധമില്ലാതെ ജപിക്കാൻ സാധിച്ചാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ അപരാധമില്ലാതെ ചെയ്യാൻ സാധിക്കും. അപ്പോ ആദ്യം പറയുന്നത് സേവ അപരാധത്തെ കുറിച്ചാണ് പറയുന്നത്. സേവനം ചെയ്യുമ്പോൾ, അതായത് വിഗ്രഹ ആരാധന ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് സേവ അപരാധത്തിൽ പറയുന്നത്.
അതിൽ 32 കാര്യങ്ങൾ പറയുന്നുണ്ട് സേവാപരാധത്തിൽ. പിന്നെ നമ്മൾ ഭക്തിയുത സേവനം 9 തരം ഭക്തിയുത സേവനം പറയുന്നുണ്ട്. അതില് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. ഇവിടെ ഒരു മാതാജി മെസ്സേജ് അയച്ചിരുന്നല്ലോ. ഹരേ കൃഷ്ണ. ഉപദേശാമൃതം ക്ലാസ് നമ്മൾ എടുക്കും മാതാജി. അത് നമ്മൾ ഈ ഒരു ബാച്ചിന്റെ കഴിയുമ്പോ എന്താ ഭക്തിരസാമൃത സിന്ധു കഴിയുമ്പോ അടുത്ത ബാച്ച് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നമ്മള് ഈശോപനിഷത്തും ഉപദേശാമൃതവും ഭക്തി വീണ്ടും എടുക്കും. അപ്പൊ അടുത്ത ബാച്ചിൽ മാതാജിക്ക് ജോയിൻ ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ സേവ അപരാധത്തിൽ പറയുന്നത് നമുക്ക് ഇവിടെ കാണാം. ഭക്തിരസാമൃത സിന്ധു പുസ്തകത്തിലെ 89ാമത്തെ പേജിലാണ് ഒഴിവാക്കേണ്ട അപരാധങ്ങൾ പറയുന്നത്. അപ്പോ ഒരിക്കലും ചെയ്യരുതാത്ത 32 കാര്യങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നു. അതിൽ ആദ്യത്തത്, കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. ക്ഷേത്രത്തിന്റെ അകത്തോട്ട് നമ്മൾ എപ്പോഴും ചെരുപ്പ് ഊരിയിട്ടിട്ടേ കടക്കൂ. വാഹനമൊന്നും അകത്തോട്ട് കയറ്റരുത്. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവാഘോഷങ്ങൾ ഒന്നും ഒഴിവാക്കരുത്. ഇപ്പൊ പ്രഭു പറഞ്ഞു ഇന്നലെ രഥയാത്രയ്ക്ക് പങ്കെടുത്തു എന്ന്. അപ്പൊ നമ്മളെ ഇതുപോലെയുള്ള ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കുന്നതും ഒരു അപരാധമാണ്. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പങ്കെടുക്കുക. വിഗ്രഹത്തിന്റെ മുമ്പിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. നമ്മൾ എപ്പോഴും വിഗ്രഹത്തിന് മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യുക. പുരുഷന്മാര് ദണ്ഡവത് നമസ്കാരം, സ്ത്രീകൾ പഞ്ചാംഗ നമസ്കാരം ചെയ്യുക. ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. നമ്മൾ ശുദ്ധിയോടെ വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. വേദശാസ്ത്രം അനുസരിച്ച് കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. ഉദാഹരണമായി ബ്രാഹ്മണ കുടുംബത്തിന് അശുദ്ധ കാലയളവ് 12 ദിവസം, ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസവും ശൂദ്രർക്ക് 30 ദിവസവും ആകും. അപ്പം തുടക്കമുള്ള സമയങ്ങളിൽ നമ്മൾ ക്ഷേത്രത്തിൽ കടക്കാൻ പാടില്ല. ഒരു കൈ കൊണ്ട് നമസ്കരിക്കരുത്. ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. പ്രദക്ഷിണം വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ 4 ചുറ്റമ്പലത്തിലാണ് പ്രദക്ഷിണം വെക്കുക. ക്ഷേത്രത്തിന്റെ വലതുഭാഗത്തുകൂടി ക്ഷേത്രത്തിനെ ചുറ്റി ആദരപൂർവം നടക്കുന്നതാണ് പ്രദക്ഷിണം. 4 അമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വെക്കാൻ. കുറഞ്ഞത് പ്രതിദിനം 3 തവണ നമ്മൾ പ്രദക്ഷിണം വെക്കണം. പിന്നെ ഇപ്പൊ നമ്മള് തുളസി ആരതിയൊക്കെ ചെയ്യുന്നു. മറ്റു ആരതി ചെയ്യുമ്പോ നമുക്കറിയാം ഇസ്കോൺ ക്ഷേത്രങ്ങളില് മംഗളാരതി ഈ ആരതി കഴിയുമ്പോ അവിടെ ഒരു കർട്ടൻ ഇട്ട് മറയ്ക്കും. മറച്ചതിന് ശേഷമാണ് നമ്മൾ അതിന് ആ പ്രതിഷ്ഠയ്ക്ക് മുമ്പിലുള്ള മറ്റു പ്രതിഷ്ഠകൾ ഉണ്ടെങ്കിൽ അതിന് വലം വെക്കുന്നത്. അപ്പൊ ആ വിഗ്രഹത്തിന്റെ മുമ്പില് പ്രദക്ഷിണം വെക്കാൻ പാടില്ല എന്ന് പറയുന്നു. പിന്നെ ആ ചുറ്റമ്പലത്തിൽ നമുക്ക് പ്രദക്ഷിണം വെക്കാം. വിഗ്രഹത്തിന്റെ മുമ്പിൽ കാല് വെക്കരുത്. കാലിങ്ങനെ നീട്ടി വിഗ്രഹത്തിന് മുമ്പിൽ വെക്കാൻ പാടില്ല. ഒരു കൈ കൊണ്ട് കാലിൽ ഞെരിഞ്ഞോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ ഇരിക്കരുത്. ഈ കാലിങ്ങനെ പൊക്കി വെച്ച് കാലിങ്ങനെ താങ്ങി പിടിച്ചൊക്കെ ഇരിക്കും. അങ്ങനെ ഇരിക്കാൻ പാടില്ല. കൃഷ്ണന്റെ വിഗ്രഹത്തിന് മുമ്പിൽ കിടക്കരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഊക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടാൻ പാടില്ല. അടിപിടി ഉണ്ടാക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുൻപിൽ ചെല്ലരുത്. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസഭ്യ ഭാഷണം ചെയ്യരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് അധോമുഖവായു ബഹിർഗമിക്കരുത്. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. അപ്പൊ ഇവിടെ എടുത്തു പറയുന്നുണ്ട് അവരവരുടെ കഴിവിനനുസരിച്ച്. ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാന് സമർപ്പിക്കാമെന്നും അതിൽ ഭഗവാൻ തൃപ്തനാണെന്നും ഭഗവത്ഗീതയിൽ പറയുന്നു. ഈ പദ്ധതി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദരിദ്രന് പോലും ഇത് ബാധകമാണ്. വെറും കൈയോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്.
അതേസമയം സമ്പന്നന്മാർ അവരുടെ കഴിവിനൊത്തു വേണം ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കാൻ. അപ്പൊ സമ്പന്നനായ ഒരു വ്യക്തി ഇലയോ പൂവോ കായോ മതിയല്ലോ എന്ന് പറഞ്ഞു പോകരുത്. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാന് സമർപ്പിക്കണം. വിലപിടിപ്പുള്ള ആടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ സമർപ്പിക്കാം. ഭഗവാന് ഇലയും വെള്ളവും തന്റെ ഐന്ദ്രിയ സംതൃപ്തനത്തിന് വേണ്ടി വാരിക്കോരി ചെലവാക്കൽ ഈ മനോഭാവം ശരിയല്ലെന്നും ഓർക്കണം. ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും കഴിക്കാൻ പാടില്ല. ഋതുഭേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങൾ, നമ്മള് സീസണൽ ആയിട്ടുള്ള പഴങ്ങൾ, ഇപ്പം മാമ്പഴക്കാലം ആവുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള പഴങ്ങൾ, ധാന്യങ്ങൾ അതെല്ലാം ഭഗവാന് സമർപ്പിക്കണം. ആ കാര്യങ്ങളിൽ ഉപേക്ഷ വരുത്താൻ പാടില്ല. 27ാമത്തത്, പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. ഭഗവാന് സമർപ്പിച്ചിട്ടേ എല്ലാവർക്കും കൊടുക്കാൻ പാടുള്ളൂ. വിഗ്രഹത്തിന് പുറം തിരിഞ്ഞിരിക്കരുത്. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയ ആചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയ ആചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. ആത്മീയ ആചാര്യനെ ഉറക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമസ്കരിക്കേണ്ടത്. ആത്മീയ ആചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതി വചനങ്ങൾ പറയണം. ആത്മീയ ആചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അർത്ഥദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. മറ്റു ദേവന്മാരെ അധിക്ഷേപിക്കരുത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ 32 കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പൊ ഈ 32 കാര്യങ്ങൾ നമ്മൾ സേവ, ഏത് സേവയാണ്? വിഗ്രഹത്തിലുള്ള സേവ. സേവ അപരാധമാണ്. ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ അതെല്ലാം സേവ അപരാധമായി മാറി. ആ 32 കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി ഇതിനു പുറമെ ഇത് കൂടാതെ വരാഹ പുരാണത്തിൽ മറ്റു കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇരുട്ടുമുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്. വിഗ്രഹാരാധനയുടെ ചിട്ടവട്ടങ്ങൾ ഒന്നും പോലും ഉപേക്ഷിക്കരുത്. എന്തെങ്കിലും ശബ്ദമുണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്. അതാണ് നമ്മള് ഈ നമ്മുടെ DT റൂമിൽ കയറുമ്പോ ആദ്യം ഒന്ന് മണി അടിച്ചോ അല്ലെങ്കിൽ കഥയിൽ ഇങ്ങനെ തട്ടി ആണ് നമ്മൾ അകത്ത് കയറുക. നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണെ ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കരുത്. പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്. ആരാധനാ സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. നിർഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കരുത്. മണമില്ലാത്ത പൂക്കൾ നമ്മൾ സമർപ്പിക്കരുതെന്ന് പറയും. നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്. ലൈംഗിക ബന്ധനത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. തീണ്ടാരിയായി ഇരിക്കുന്നവരെ സ്പർശിക്കരുത്. മൃതദേഹത്തെ സ്പർശിച്ചിട്ടിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. മുഷിഞ്ഞതോ ചുവപ്പ്, നീല എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറരുത്. അമ്പലത്തിൽ ഒരാൾ അധോമുഖവായു ബഹിർഗമിക്കരുത്. ക്ഷേത്രവളപ്പിൽ വെച്ച് കോപിക്കരുത്. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് ഏമ്പക്കം വിടരുത്. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. കഞ്ചാവ്, മരിജുവാന തുടങ്ങിയവ ഉപയോഗിക്കരുത്. കറുപ്പ് തുടങ്ങിയ മാദക ദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചുകൂടാ. ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്. ഭഗവാന്റെ അധീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരവ് കാണിക്കരുത്. അപ്പൊ ഗ്രന്ഥങ്ങളെ ആദരപൂർവ്വം നമ്മൾ സേവിക്കണം. ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്. വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരുന്ന പൂക്കൾ അർപ്പിക്കരുത്. വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം. കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല. കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇത് കൂടാതെ അഡീഷണൽ ആയിട്ട് 32 കൂടാതെ വരാഹ പുരാണത്തിൽ പറഞ്ഞ
ഈ 29 കാര്യങ്ങളാണ്. എന്നാൽ ഇത് ഇത്രയും കാര്യങ്ങളെല്ലാം സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നില്ല. ഇപ്പൊ ഇതിൽ പറയുന്നുണ്ട് ചുവപ്പ് നീല വസ്ത്രം ധരിക്കരുത്. അപ്പൊ പ്രഭുപാദർ അതൊന്നും സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നില്ല. കൂടാതെ രൂപഗോസ്വാമി പറയുന്നുണ്ട് ആ ഗണേശനെ ആരാധിക്കാം എന്ന്, വിഘ്നങ്ങൾ മാറ്റാനായിട്ട് എന്താണ് നാരായണന്റെ പാതാരവിന്ദങ്ങളെ പൂജിക്കുന്ന ആളാണ് ഗണപതി. അപ്പോ വിഘ്നങ്ങൾ തീർക്കുന്നതിന് ശുഭനായി ഭവിച്ചു. അത് ബ്രഹ്മസംഹിതയിലുള്ള ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ ഭക്തന്മാരും ഗണപതിയെ പൂജിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോ പക്ഷെ പ്രഭുപാദർ പറഞ്ഞു നമ്മൾ മറ്റ് ദേവീദേവന്മാരെ ആരാധിക്കേണ്ട, ഭഗവാനെ ആരാധിച്ചാൽ മതി. അപ്പൊ നമുക്കൊരു ചെറിയ കൺഫ്യൂഷൻ വരും. അപ്പൊ നമുക്ക് വേറെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. പ്രഭുപാദർ എന്തു പറയുന്നോ അതുപോലെ നമ്മൾ അനുസരിക്കുക. അപ്പൊ അദ്ദേഹം ഒരുപാട് വിട്ടുവീഴ്ചകൾ നമുക്ക് തന്നിട്ടുണ്ട്. അതെല്ലാം നമുക്ക് പാലിക്കാം. ഒരുപാട് നിയമാഗ്രഹ ആകാൻ പാടില്ല എന്ന് പറയും. നിയമാഗ്രഹ അതായത് ഒരുപാട് നിയമങ്ങൾ മാത്രമായി പോയാൽ നമുക്കത് ഭക്തിയിൽ നാശമാണ്. ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ചിരുന്നു, ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് നിയമങ്ങൾ ഒന്നും പാലിക്കാതിരിക്കുക. നിയമങ്ങൾ എന്തിനാണ് നിയമം ചെയ്യുന്നതെന്ന് അറിയാതെ കൂടുതൽ നിയമത്തിന് പ്രാധാന്യം കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അത് നമ്മളെ ഭക്തിയിൽ മുന്നോട്ട് കൊണ്ടുപോകില്ല. അതുകൊണ്ട് ചെറിയ ഈ വരാഹപുരാണത്തിൽ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ പ്രഭുപാദർ തന്നിട്ടുണ്ട്. അപ്പൊ നാമ അപരാധം അത് നമ്മൾ തീർച്ചയായിട്ടും ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. നാമ അപരാധങ്ങൾ. അപ്പൊ നാമ അപരാധം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തൊക്കെയാണ് നാമ അപരാധം. നമ്മൾ 10 കാര്യങ്ങൾ നാമ അപരാധത്തിൽ പറയുന്നുണ്ട്. ആദ്യം പറയുന്നത് എന്താണ്? ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നതിന് ജീവിതം മുഴിച്ചു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കൽ. ഭക്തരെ നിന്ദിക്കുക എന്ന് പറഞ്ഞാൽ അത് വൈഷ്ണവ അപരാധമായി. അപ്പൊ ഏതൊരു ഭക്തനാണെങ്കിലും ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നതിന് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തൻ, അപ്പൊ അത് സാധാരണ കനിഷ്ഠ അധികാരി ആണെങ്കിൽ പോലും അപരാധം ചെയ്യാൻ പാടില്ല. ഭക്തി നാമം ജപിക്കുന്ന ഒരു മാല നാമം ജപിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും അദ്ദേഹം വൈഷ്ണവനാണ്. നമുക്ക് ചൈതന്യ മഹാപ്രഭു ആരാണ് വൈഷ്ണവൻ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം അദ്ദേഹം പല തട്ടിലുള്ള രീതിയിൽ പറഞ്ഞു. അതായത് കനിഷ്ഠ, മധ്യമ, ഉത്തമ. അതിൽ കനിഷ്ഠ അധികാരിയോട് പോലും നമ്മൾ അപരാധം കാണിക്കുന്നത് അത് പാടില്ല, നിന്ദിക്കാൻ പാടില്ല. ഇനി രണ്ടാമത്തെ അപരാധം എന്താണ്? ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമാണെന്ന് കരുതുക ചെയ്യുന്നത്. ഏത് ദേവന്മാരും വിഷ്ണുവിനെ പോലെ തന്നെ എന്ന് നാസ്തികർ കരുതുന്നു. അതിനാൽ കാളി കാളി എന്നോ ദുർഗ എന്നോ ആരെങ്കിലും വിളിച്ചാൽ അത് ഹരേ കൃഷ്ണ എന്നതിന് തുല്യമാണ് എന്ന വിശ്വാസം അത് വലിയ അപരാധമാണ്. ഒരിക്കലും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് തുല്യമായിട്ട് മറ്റ് നാമങ്ങൾ വരികയില്ല. ഭഗവാനേക്കാളും ഭഗവാന് തുല്യമായിട്ടോ ആരുമില്ല. അപ്പൊ ശിവനും ബ്രഹ്മാവിന്റെയും നാമവും ഭഗവാന്റെ നാമത്തിന് തുല്യമാണ് എന്ന് കരുതുന്നതും നാമ അപരാധമാണ്. പിന്നെ ആത്മീയ ഗുരു എന്ത് പറയുന്നോ അത് അനുസരിക്കാതിരിക്കുന്നത്. ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം. പിന്നെ വേദഗ്രന്ഥങ്ങൾ വേദപാഠങ്ങളെ അവലംബിച്ചുള്ള ഗ്രന്ഥങ്ങളെ ദുഷിക്കുക. ഗ്രന്ഥങ്ങളെയും നമ്മൾ ബഹുമാനിക്കണം. ഹരേ കൃഷ്ണ എന്ന് ജപിക്കുന്നതിന്റെ മാഹാത്മ്യത്തെ സാങ്കല്പികം എന്ന് കരുതുക. ഇതൊക്കെ ഒരു ഇമാജിനേഷൻ ആണ് ശരിക്കും. ഇതൊക്കെ ഒരു വിശ്വാസം. അങ്ങനെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ വിശ്വാസം അത് നാമം ജപിച്ച് അവർക്ക് എന്തോ കിട്ടും, അവരുടെ ആ ഒരു വിശ്വാസം കൊണ്ട് അവർക്ക് എന്തോ കിട്ടി, അങ്ങനെയൊക്കെ പറയുന്നതേ അങ്ങനെ ചിന്തിക്കുന്നത് സാങ്കല്പികമാണ് എന്ന് കരുതുന്നത് അത് നാമ അപരാധമാണ്. ഭഗവാന്റെ തിരുനാമത്തെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുക. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം നമുക്ക് ഇഷ്ടമുള്ള രീതിയിലല്ല അതിനെ വ്യാഖ്യാനിക്കേണ്ടത്. എന്താണോ ആചാര്യന്മാര് പറഞ്ഞു തന്നത് അതേപോലെ തന്നെ നാമത്തിന്റെ അർത്ഥം പറയാം. ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക. അതാണ് ഒരുപാട് ആൾക്കാർ വീണു പോകുന്ന ഒരു ഭാഗമാണ് 7ാമത്തത്. ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക. എന്തെങ്കിലും ചെയ്താൽ സാരമില്ല, ഞാൻ നാമം ജപിക്കുമല്ലോ, അപ്പൊ ആ പാപമൊക്കെ മാറുമല്ലോ എന്ന ചിന്തയിൽ നമ്മൾ വീണ്ടും പാപം ചെയ്യും. ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടുന്നതിലൂടെ എല്ലാ പാപത്തിൽ നിന്ന് മുക്തനായി തീരുമെന്ന് വെച്ച് മനഃപൂർവ്വം പാപകർമ്മങ്ങൾ ചെയ്തതിനു ശേഷം തത്പരിഹാരമായി ഹരേ കൃഷ്ണ എന്ന ജപിച്ചാൽ മതി എന്ന് ധരിക്കരുത്. ഇത്തരം അപകടം പിടിച്ച മനോഭാവം അങ്ങേയറ്റം അപരാധമാണ്. അതുകൊണ്ട് ആ കാര്യം നമ്മൾ ഒഴിവാക്കേണ്ടതാണ്.
എട്ടാമത്തത് സർവമംഗളദായകമായ അനുഷ്ഠാനമായി വേദങ്ങൾ പറയുന്ന ഹരേകൃഷ്ണ മന്ത്രത്തെ കർമ്മകാന്ഡമായി കണക്കാക്കരുത്. കർമ്മകാന്ഡമായി കണക്കാക്കുക എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? എന്താണ് കർമ്മകാന്ഡം? കർമ്മകാന്ഡം എന്ന് പറഞ്ഞാൽ എവിടാണ് പഠിച്ചത്? ഭഗവത്ഗീതയിലെ 3-ാമത്തെ അധ്യായത്തിലൊക്കെ പറയുന്നുണ്ട് കർമ്മകാന്ഡം. കർമ്മകാന്ഡം എന്ന് പറഞ്ഞാൽ ഫലേച്ഛയ്ക്ക് വേണ്ടിയിട്ട് ഫലം പ്രതീക്ഷിച്ച്. അതെ, കർമ്മകാന്ഡം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നു, ഇപ്പൊ എന്തെങ്കിലും യജ്ഞം ചെയ്തു, അതിന്റെ ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് കർമ്മകാന്ഡത്തിൽ പറഞ്ഞത്. അപ്പോ നാമം ജപിക്കുന്നത് എന്റെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി, ഇപ്പൊ ഭൗതികമായിട്ട് എന്തെങ്കിലും നമ്മുടെ ഭൗതികമായിട്ട് എന്തെങ്കിലും ഇപ്പൊ കല്യാണം നടക്കാൻ അല്ലെങ്കിൽ അസുഖം മാറാനായിട്ട് അങ്ങനെയൊക്കെയുള്ള ചിന്തയിൽ നാമം ജപിക്കുക, അത് അപരാധമാണ്. അപ്പൊ നമ്മൾ തുടക്കത്തില് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചിന്തിച്ച് തന്നെയാണ് നാമം ജപിക്കുന്നത്. പക്ഷെ അത് അപരാധ സ്റ്റേജിലാണ് നാമം ജപിക്കുന്നത്. നാമ അപരാധമാണ്. പിന്നെ അത് മാറി മാറി കുറഞ്ഞ് നാമാഭാസത്തിലേക്ക് വരും. പിന്നെ അത് ശുദ്ധനാമം. അപ്പൊ നാമം ജപിക്കുന്ന തന്നെ പല ലെവൽ തട്ടുണ്ട്. അത് നമ്മൾ ഉപദേശാമൃതത്തിൽ കണ്ടു. അപരാധത്തോടുകൂടി നാമം ജപിക്കുന്നു, പിന്നെ നാമം ജപിച്ച് നമ്മുടെ അപരാധമൊക്കെ കുറഞ്ഞു വരുന്നു, പിന്നെ ശുദ്ധനാമം. അപ്പൊ ഈ അപരാധത്തോടു കൂടി നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഹത്ത് ഇങ്ങനെ കെട്ടുകണക്കിന് അഴുക്കിരിക്കുകയാണ്. പല പല ലെയർ ചെളി ഇങ്ങനെ പരണ്ടിരിക്കുകയാണ്. കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം എല്ലാം കൂടെ അടിഞ്ഞുകൂടിയിരിക്കുകയാണ് നമ്മുടെ ഹൃദയം. അപ്പൊ നമ്മളെല്ലാരും എല്ലാരും ഇപ്പോ നാമം ജപിക്കാൻ തുടങ്ങുന്നത്, ഒരു മാല ജപിക്കുന്ന വ്യക്തിയാണെ പോലും, അല്ലെ ജപിക്കാൻ തുടങ്ങിയില്ല എന്നാൽ വിശ്വാസമുണ്ട്, ചിലർ ആഴ്ചയിൽ ഒരിക്കൽ ജപിക്കുകയാണ്, അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർ ആണെങ്കിൽ പോലും അവര് തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഒരു ഷവറിന്റെ അടിയിൽ കുളിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ചിലര് കുറെ നേരം കുളിക്കുമ്പോ നമ്മൾ കുറെ നേരം കുളിക്കുമ്പോഴേ ഇത്രയും കട്ടി പിടിച്ചുള്ള അഴുക്ക് ഇളകി പോത്തോളൂ. എന്നാൽ ഈ ഫസ്റ്റ് സ്റ്റേജ് വരുന്നവർ അവര് ജസ്റ്റ് കുളിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ശുദ്ധീകരിക്കാൻ തുടങ്ങി, ഒരു ഷവറിന്റെ കീഴിൽ നിൽക്കുകയാണ്. പക്ഷെ അവരുടെ ദേഹത്തുള്ള അഴുക്കിന്റെ ഒരുപാട് ലെയർ കട്ടിയായിട്ട് ഇരിക്കുകയാണ്. പക്ഷെ അവർ കുളിക്കാൻ തുടങ്ങിയോണ്ട് പയ്യെ പയ്യെ കഴുകി അതില്ലാതാകും. അപ്പൊ തുടക്കത്തിൽ നമ്മള് അപരാധത്തോടു കൂടി തന്നെയാണ് നാമം ജപിക്കുന്നത്. പക്ഷെ വീണ്ടും വീണ്ടും ആത്മാർത്ഥമായിട്ട് നാമം ജപിച്ച് നമ്മൾ ആ അപരാധം ഒഴിവാക്കി വരും. അപ്പൊ നമ്മൾ ഈ കാര്യം മനസ്സിലാക്കണം. ഇത് അപരാധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയാലേ അപരാധമില്ലാതെ, അല്ലെങ്കിൽ നമ്മൾ ലാഘവത്തോടുകൂടി നമ്മൾ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് നാമം ജപിക്കും. അപ്പോ അപരാധം ഇതൊക്കെയാന്ന് മനസ്സിലാക്കി നാമം ജപിക്കുമ്പോ അപരാധങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പ്രഭുപാദർ എപ്പോഴും നമ്മുടെ മോർണിംഗ് കാര്യങ്ങൾ ചെയ്യുന്നതിൽ മംഗളാരതി അതുപോലെ നാമം ജപിക്കുന്നതിന് മുമ്പ് 10 നാമാപരാധങ്ങൾ ശിഷ്ടാഷ്ടകം ചൊല്ലുക, നാമാപരാധങ്ങൾ 10 പറയുക, എന്നിട്ടാണ് നാമം ജപിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു അവബോധം നമ്മുടെ കോൺഷ്യസ്നെസ് ഒക്കെ ഏറ്റുകയാണ്, ഈ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഇതെല്ലാം അപരാധമാണ്. അപരാധമില്ലാതെ നാമം ജപിച്ചാലേ നമുക്ക് ജപത്തിന്റെ ആ ശക്തി ശരിക്കും വരും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അപരാധത്തോടു കൂടി നാമം ജപിച്ചാൽ നമ്മളൊരു മുട്ടുസൂചി വെച്ച് ഇങ്ങനെ അഴുക്കളക്കുന്ന പോലെയാണ്. എന്നാൽ നമ്മൾ കുറച്ചുകൂടെ അടുത്ത ലെവലിൽ വരുമ്പോ നാമാഭാസം, അതായത് അപരാധം കുറഞ്ഞ ഒരു ലെവൽ വരും. അപരാധം കുറഞ്ഞ ലെവലിൽ നമ്മൾ നാമം ജപിക്കുമ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് എങ്ങനെയാണോ അഴുക്ക് കോരിക്കളയുന്നത് അതുപോലാണ്. എന്നാൽ ശുദ്ധനാമം എന്ന് പറഞ്ഞാൽ ഓരോ നാമം ജപിക്കുമ്പോഴും ഒറ്റയടിക്ക് നമുക്ക് എന്തെങ്കിലും അഴുക്ക് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് അപ്പം അത് ശുദ്ധീകരിക്കുകയാണ്. ഒറ്റ സ്ട്രോക്കിൽ അതങ്ങ് മാറുകയാണ്. അപ്പൊ ഒരു മുട്ടുസൂചി വെച്ച് ഇളക്കുന്നതും സ്പൂൺ വെച്ച് ഇളക്കുന്നതും അത് മൊത്തത്തിൽ ഒറ്റ നാമത്തിൽ തന്നെ പോകുന്നത്. അത്രയും ഡിഫറൻസ് ആണ് നമ്മൾ നാമം ജപിക്കുമ്പോൾ വരുന്നത്. അപ്പൊ അപരാധത്തോടു കൂടി നാമം ജപിച്ചാൽ നമ്മുടെ ഇപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചിലപ്പോ നമ്മൾ നാമം ജപിക്കുമ്പോ നമുക്കറിയാം, നമ്മൾ നാമം ജപിക്കുമ്പോ ശ്രദ്ധയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാറുണ്ട്. അതൊക്കെ അപരാധമാണ്, നാമാപരാധം. അത് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പറയും, അവസാനത്തെ അപരാധം എന്ന് പറയുന്നത് ശ്രദ്ധയില്ലാതെ നാമം ജപിക്കുന്നതാണ്. ശ്രദ്ധയില്ലാതെ നാമം ജപിച്ചാൽ ആ നാമത്തിന്റെ ഫലം കിട്ടുന്നില്ല. നമ്മൾ ആ ഓരോ വാക്കും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഇത് കേൾക്കുമ്പോ അങ്ങനെ പറഞ്ഞ് അത് കേട്ടുകൊണ്ട് ജപിക്കണം.
എന്നാലേ നമുക്ക് അപരാധം ഒഴിവാക്കാൻ സാധിക്കുള്ളൂ. പിന്നെ 9ാമത്തെ നാമാപരാധം എന്താണ്? അവിശ്വാസിയോട് തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് സംസാരിക്കരുത്. അപ്പൊ വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിയുടെ അടുത്ത് നമുക്ക് പറയാം നാമം ജപിക്കൂ, പക്ഷെ എന്തിനാ നാമം ജപിക്കുന്നത്? നമുക്കൊരു സമാധാനം കിട്ടും. അപ്പൊ ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര, എല്ലാവർക്കും അറിയാം, ദുഃഖാലയം അശാശ്വതം, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ കാണും. അപ്പൊ നമ്മളൊന്ന് സമാധാനിപ്പിക്കാനായിട്ട്, സാരമില്ല, ഇതെല്ലാം ശരിയാവും, നാമം ജപിക്കൂ. എന്നാൽ ഈ നാമം ഭയങ്കര രാധാകൃഷ്ണന്മാരെയാണ് നമ്മൾ ജപിക്കുന്നത്, അങ്ങനെ അവരടുത്ത് പറയാൻ പാടില്ല. അതുകൊണ്ടാണ് അവിശ്വാസിയോട് മഹാത്മ്യത്തെ കുറിച്ച്, കാരണം അതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കില്ല, അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ അതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ നാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് വിശ്വാസമില്ലാത്തവരോട്, അവിശ്വാസികളോട് പറയാൻ പാടില്ല, അതും അപരാധമാണ്. എന്നാൽ നാമം ജപിക്കാൻ പറയാം. തിരുനാമ ജപത്തിൽ ആർക്കും പങ്കെടുക്കാം. എന്നാൽ തുടക്കത്തിൽ ഭഗവാന്റെ സർവാതിശായിയായ ശക്തി വിശേഷത്തെക്കുറിച്ച് ആരെയും ബോധവൽക്കരിക്കാൻ ശ്രമിക്കരുത്. കാരണം അവരൊക്കെ എന്താണ്, അവർക്കതൊന്നും ഉൾക്കൊള്ളാനുള്ള അവബോധമല്ല അവർക്കുള്ളത്, അതൊന്നും മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് അക്കാര്യം ഒന്നും പറഞ്ഞു കൊടുക്കരുത്. അങ്ങനെ പറഞ്ഞു കൊടുക്കാതെ അല്ലാതെ നമ്മളിപ്പം ഭൗതികമായിട്ടുള്ള രീതിയിൽ നാമം ജപിക്കുമ്പോൾ നമുക്ക് ഇച്ചിരി സമാധാനം കിട്ടും, നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ മാറും എന്നുള്ള രീതിയിൽ അവരെ കൊണ്ട് നാമം ജപിപ്പിക്കാം. അതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് അവരടുത്ത് പറയാൻ പാടില്ല. ഇനി 10ാമത്തെ നാമാപരാധം എന്താ പറയുന്നത്? ഈ കാര്യത്തെ കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും തിരുനാമജപത്തിൽ പൂർണ്ണ വിശ്വാസമില്ലാതിരിക്കുക. എല്ലാം കേട്ടിട്ടും ഈ നാമം ജപിച്ചിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ ചിന്തിക്കും ചില ആൾക്കാര്. ഇപ്പൊ അറിയാം, തുടക്കത്തിൽ നമ്മൾ നാമം ജപിക്കുന്ന എന്താ, ഭൗതികമായിട്ടുള്ള ചില കാര്യങ്ങൾ കിട്ടാനാണ്. അപ്പൊ നാമം ജപിച്ചു തുടങ്ങിയപ്പോ പ്രശ്നങ്ങൾ കൂടുന്നേ ഉള്ളൂ. എന്നാൽ നമ്മൾ കേട്ട് മനസ്സിലാക്കി, അങ്ങനെയല്ല, നാമജപം ഭൗതികമായിട്ടുള്ളതല്ല, അതൊക്കെ ആധ്യാത്മികമായിട്ട് ഉള്ളതാണ്, നമ്മളെ ജന്മമരണത്തിൽ നിന്നൊക്കെ രക്ഷിക്കും എന്നൊക്കെ കേട്ടിട്ടും ഇതിൽ വിശ്വാസമില്ലാതിരിക്കുക, ഭൗതികമായിട്ടുള്ള ആസക്തി വരിക. ഇപ്പൊ എത്ര ക്ലാസ് ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞു, ലെവൽ 2 കഴിഞ്ഞു, ലെവൽ 3 കഴിഞ്ഞു, എന്നിട്ടും മഹാമന്ത്രത്തിൽ വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ നാമാപരാധമാണ്. ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി കൂടുകയും ചെയ്യുവാണെങ്കിൽ നാമ അപരാധമാണ്. ഇനി ഏറ്റവും എന്താണ് ഭക്തി സിദ്ധാന്ത സരസ്വതി പറഞ്ഞ ഏറ്റവും വലിയ നാമാപരാധം എന്ന് പറയുന്നത് എന്താണ്? ഈ കാര്യം, ഈ മോളിൽ പറഞ്ഞ നാമാപരാധങ്ങളുടെ എല്ലാത്തിന്റെയും മെയിൻ കാരണം ശ്രദ്ധയില്ലാതെ നാമം ജപിക്കുന്നതാണ്. ശ്രദ്ധയോടെ നാമം ജപിച്ചാൽ ഈ 10 കാര്യങ്ങളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. വൈഷ്ണവനാണെന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും ഈ അപരാധങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കണം. എങ്കിൽ മാത്രമേ അതിവേഗത്തിൽ തന്നെ പ്രതീക്ഷിക്കുന്ന, നമുക്ക് ഭക്തിയിൽ ഉയരണം എന്നുണ്ടെങ്കിൽ ഈ നാമാപരാധത്തെ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ കാര്യങ്ങളാണ്, ഇത്രയുമാണ് നമ്മുടെ ഈ അധ്യായത്തില്, 8ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ 8ാമത്തെ അധ്യായത്തില് പറയുന്നത് എന്താണ്? അപരാധത്തെ കുറിച്ചാണ്. അതില് സേവ അപരാധമുണ്ട്, നാമ അപരാധമുണ്ട്. സേവ അപരാധം എന്ന് പറഞ്ഞാൽ വിഗ്രഹ ആരാധന ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന അപരാധങ്ങളാണ്. ആ സേവ അപരാധത്തെ നാമാപരാധം ഇല്ലാതെ നാമം ജപിക്കുമ്പോൾ അതിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പൊ ഈ 2 എണ്ണത്തിലും ഏറ്റവും സീരിയസ് ആയിട്ട് നമ്മൾ കാണേണ്ടത് നാമാപരാധമാണ്. 10 നാമാപരാധത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ശ്രദ്ധയോടെ നാമജപം, അതാണ് ഏറ്റവും പ്രധാനം. ആ ശ്രദ്ധയോടെ നാമം ജപിച്ചാൽ ഈ മോളിൽ പറഞ്ഞ 10 കാര്യങ്ങൾ നമ്മളിൽ നിന്ന്, നാമാപരാധം നമുക്ക് ഉണ്ടാവില്ല. പിന്നെ സേവ അപരാധം 32 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. പിന്നെ വരാഹ പുരാണത്തിൽ പറഞ്ഞ അഡീഷണൽ ആയിട്ടുള്ള 29 കാര്യങ്ങൾ പറഞ്ഞു. അപ്പം 2 അപരാധവും നമ്മൾ ചെയ്യാൻ പാടില്ല. ഈ അപരാധം ഇല്ലാതെ മുന്നോട്ട് പോയാലേ ഭക്തിയിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ വിഗ്രഹ ആരാധന എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. മാധവാചാര്യരുടെ വിഗ്രഹമാണ് ഉടുപ്പി കൃഷ്ണൻ. രാമാനുജാചാര്യരുടെ രംഗനാഥ സ്വാമി, ഭഗവാൻ തന്നെ വിഗ്രഹം ആരാധിക്കുന്നുണ്ട്. ശങ്കരാചാര്യർ ബദരി വിശാൽ ആരാധിക്കുന്നു. അപ്പോ വിഗ്രഹ ആരാധന നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ വിഗ്രഹ ആരാധന എന്തിനാണ് ചെയ്യുന്നത്? ഭഗവാനെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കില്ല, നമ്മളെല്ലാം ഈ ഭൗതിക ലോകത്താണ്. അപ്പോ ഭഗവാനെ സേവിക്കാൻ ഭഗവാൻ തന്നെ ഒരു ഈ പഞ്ചഭൂതങ്ങളായിട്ട് വരികയാണ്. എല്ലാം ഭഗവാന്റെ ശക്തിയാണ്. എന്നാലും ഭഗവാൻ ആധ്യാത്മികമായതുകൊണ്ട് നമുക്കത് കാണാനുള്ള ശക്തി ഇല്ലാത്ത, നമുക്കെല്ലാം ഭൗതികമായിട്ടുള്ളതേ കാണാനും അതൊക്കെ മനസ്സിലാക്കാനും സാധിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ തന്നെ
ഈ വിഗ്രഹമായിട്ട് നമുക്ക് വരികയാണ്, നമുക്ക് സേവ ചെയ്യാൻ. നമുക്ക് അതായത് ഒരു ആനയെ പുറത്ത് കയറണമെങ്കിൽ നമുക്ക് കയറാൻ സാധിക്കില്ല. അപ്പൊ ആന കുനിഞ്ഞു തരും. അതുപോലെ ഭഗവാൻ ഒരു വിഗ്രഹമായിട്ട് ചെറുതായിട്ട് വന്നതാണ് നമുക്ക് ആരാധന ചെയ്യാൻ വേണ്ടി. അപ്പൊ ഈ വിഗ്രഹം എന്ന് പറയുമ്പോ നമുക്ക് എല്ലാ സേവനം, നമ്മളെ കണ്ണുകൾക്ക് സേവനം ചെയ്യാണ്, ഭഗവാനെ കാണുകയാണ്. ഒരിക്കലും ഒരു വിഗ്രഹത്തെ വെറും ഒരു പ്രതിമയായിട്ട് കണക്കാക്കാൻ പാടില്ല. അതും ഒരു അപരാധമാണ്. ആ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ആ വിധി പ്രകാരം നമ്മൾ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഭഗവാൻ അവിടെ വരികയാണ്. അപ്പൊ ഭഗവാനെ അത്ര നല്ല രീതിയിൽ നമ്മൾ സേവനം ചെയ്യണം. ഇപ്പൊ ഈ 32 കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഭഗവാനെ അവിടെ ഐശ്വര്യഭാവത്തിലാണ് നമ്മൾ കാണുന്നത്. ഒരു രാജാവിനെ എങ്ങനെയാണോ സേവകര് സേവനം ചെയ്യുന്നത്, അതേപോലെ ഭഗവാൻ ഐശ്വര്യഭാവത്തിൽ നിൽക്കുന്നു. നമ്മൾ ഭഗവാന് സേവനം ചെയ്യുകയാണ്. അപ്പോ ഈ എന്താ ശരിക്കും ഈ നമ്മളെ വീട്ടില് ഒരു ഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ പ്രധാനമായിട്ട് ഉള്ള സ്ഥാനം അത് ഭഗവാന് കൊടുക്കണം. ഇപ്പൊ നമ്മളൊരു ഹോൾ റൂമിൽ ചെല്ലുമ്പോൾ എല്ലാവരുടെയും വീട്ടില് മെയിൻ ആയിട്ട് കാണുന്നത് എന്താണ്? വലിയ TV ആണ്. അപ്പൊ അത് നമ്മളെ നേരെ നരകത്തിലോട്ടാണ് കൊണ്ടുപോകുന്നത്. ആ TV മാറ്റിയിട്ട് അവിടെ നമ്മുടെ ഓൾട്ടർ ഉണ്ടാക്കണം, ഭഗവാന്റെ വിഗ്രഹം ഇരുത്തിയിരിക്കുന്ന. അതായിരിക്കണം വീട്ടിലെ പ്രധാനമായിട്ടുള്ള നമ്മളെ വീട്ടില് വെക്കേണ്ടത്. ഭഗവാന്റെ വീടാണ് എന്ന രീതിയിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഇപ്പൊ ശരിക്കും ഒരു വിഡ്ഢിപ്പെട്ടിയാണ് ടെലിവിഷൻ എന്ന് പറയുന്നത്. അത് ഒരുപാട് നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യാണ്. കാരണം സദാസമയം ഭഗവാനെ ചിന്തിക്കാനുള്ളതാണ്. ഈ ടെലിവിഷനൊക്കെ കാണുമ്പോൾ നമ്മുടെ ശ്രദ്ധ പോവുകയാണ്. നമ്മൾ പല രീതിയിൽ ഇപ്പൊ ആൻഡ്രോയിഡ് TV ഒക്കെ വന്നപ്പോ എല്ലാരും ഇപ്പൊ TV-യിൽ ഇട്ട് തന്നെ പല പല ചാനൽ കാണാം. നെറ്റ്ഫ്ലിക്സ്, അങ്ങനെ ഓരോ സിനിമകൾ കണ്ട് അവരെല്ലാം എന്താണ് വിലപ്പെട്ട സമയം, ഈ മനുഷ്യ ജന്മം കിട്ടിയിട്ട് ആ സമയമെല്ലാം അതിനുവേണ്ടി നമ്മൾ കളയുകയാണ്. ഒരു നിമിഷം പോലും നമ്മൾ ഭഗവാനെ മറക്കരുത്. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക. നമ്മളെല്ലാം അതിനു വേണ്ടിയാണ് പ്രാക്ടീസ് ചെയ്യുക. നമ്മള് ഈ ചെയ്യുന്ന സാധനയൊക്കെ എന്താണ് ലക്ഷ്യം? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഈ സാധന ചെയ്യാനൊക്കെ പറയാൻ എന്റെ ലക്ഷ്യം എന്താണ്? സദാസമയം ഭഗവാനെ ചിന്തിക്കുക, ഒരിക്കലും ഭഗവാനെ മറക്കാൻ പാടില്ല. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ സാധന ചെയ്യുന്നത്. നമ്മൾ ഈ ലെക്ചേഴ്സ് കേൾക്കുന്നത്, നാമം ജപിക്കുന്നത്, വിഗ്രഹ ആരാധന ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മുടെ ചിന്തയെല്ലാം ഭഗവാനെ കുറിച്ചാണ്. അപ്പൊ ഭഗവാനെ ഒരിക്കലും മറക്കാൻ പാടില്ല. ബാക്കിയുള്ള വസ്തുക്കളെല്ലാം നമ്മളെ ഇങ്ങനെ ഭൗതികതയിലേക്ക് തള്ളി വിടുന്നതാണ്. ഇപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഏത് വസ്തു കണ്ടാലും ഭഗവാനെ ചിന്തിക്കും. ഒരു പൂ കണ്ടാലും, അപ്പൊ നമ്മൾ ഈ കൃഷ്ണാബോധത്തിൽ വരുന്നതിന് മുമ്പ് ഒരു പൂ കണ്ടാൽ നമ്മൾ എന്താ ചിന്തിക്കുക? അതൊരു പൂ, ഇത് കൊള്ളാലോ, നല്ല മണമുള്ള പൂവാണ്. അതെങ്ങനെ നമ്മുടെ തലയിൽ വെക്കും, നമ്മൾ അതെങ്ങനെ ആസ്വദിക്കും എന്ന് ചിന്തിക്കും. പക്ഷെ ഇപ്പോ നമ്മളൊരു പുഷ്പം കണ്ടാൽ എന്താ ചിന്തിക്കുക? ഇത് ഭഗവാന്റെ എങ്ങനെ അത് ഭഗവാന് കൊടുക്കും, ഇത് ഭഗവാന് സമർപ്പിക്കാം എന്ന് ചിന്തിക്കും. കൂടാതെ ഭഗവാന്റെ സൃഷ്ടിയെ കുറിച്ച് എത്ര ഭംഗിയാണ് ആ പൂവിന് ഭഗവാൻ കൊടുത്തത്, ഇത് കൂടാതെ അതിന് എത്ര മണമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതെല്ലാം നമ്മൾ ആ ഭഗവാന്റെ ഓരോ ഇതിന്റെ എല്ലാം, ഈ പൂവിന്റെ എല്ലാം ഒറിജിൻ എവിടുന്നാണ്? ആ റൂട്ടാണ് ആ ചെടിയുടെ വേരുള്ളത് കൊണ്ടാണ് ആ ചെടി വളർന്നത്. അങ്ങനെയാണ് പൂ വന്നത്. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും റൂട്ട് കോസ്, നമ്മളെല്ലാരും ഉണ്ടായത് എവിടുന്നാണ്? കാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാൻ. അപ്പൊ നമ്മളുടെ ചിന്തയെല്ലാം എന്ത് വസ്തു ഉണ്ടെങ്കിലും അത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യും. അപ്പൊ അങ്ങനെ നമ്മുടെ അവബോധത്തെ ക്ലീൻ ചെയ്യണം, അങ്ങനെ മാറ്റിയെടുക്കണം. ഭൗതികമായിട്ടുള്ളതിൽ നിന്ന് മാറി മാറി നമ്മുടെ അവബോധം ഭഗവാനിലേക്ക് അടുപ്പിക്കണം. അതിനാണ് നമ്മൾ ഈ സേവയും നാമവും ഒക്കെ ജപിക്കുന്നത്. അപ്പൊ അതിൽ അപരാധം ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപരാധമില്ലാതെ സേവ ചെയ്യുകയും അപരാധമില്ലാതെ നാമം ജപിക്കുകയും ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഇപ്പൊ 10 അപരാധങ്ങളെ കുറിച്ച് പറഞ്ഞു, 32 സേവ അപരാധത്തെ കുറിച്ച് പറഞ്ഞു. ഇതാണ് നമ്മുടെ പുസ്തകത്തിലും ഇത്രയും കാര്യങ്ങളാണ് 8ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പം 6ാമത്തെ അധ്യായത്തില് ഭക്തിയുത സേവനത്തിന്റെ 64 ഇനങ്ങൾ പറഞ്ഞു. 7ാമത്തെ അധ്യായത്തില് 18 എണ്ണം പറഞ്ഞു. നമ്മള് 7ാമത്തെ അധ്യായത്തില് പ്രധാനമായിട്ട് 20 കാര്യങ്ങൾ ഉണ്ട്. 10 എണ്ണം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും. പിന്നെ 8ാമത്തെ അധ്യായത്തിൽ നമ്മൾ സേവ അപരാധം, നാമ അപരാധത്തെ കുറിച്ചാണ് പറഞ്ഞത്.
വിശുദ്ധ നാമം ജപിക്കുകയോ ക്ഷേത്രത്തിൽ ദൈവത്തെ ആരാധിക്കുകയോ ചെയ്യുക എന്നതാണ് വിവരിച്ചിരിക്കുന്നത്. 32 അപരാധങ്ങളെ കുറിച്ച് പറഞ്ഞു. വരാഹ പുരാണത്തിലുള്ള പ്രത്യേക പട്ടിക പറഞ്ഞു. പിന്നെ പത്മപുരാണത്തിൽ പറയുന്ന 10 നാമാപരാധം. അപ്പൊ 10 നാമാപരാധം പത്മപുരാണത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച